ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയൊരു കാര്യം പറയാനുമാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമ്മുടെയൊക്കെ വീട്ടിൽ AC ഉപയോഗിക്കുന്നുണ്ട്. സ്പ്ലിറ്റ് ടൈപ്പ് വാൾ മൗണ്ടഡ് സ്പ്ലിറ്റ് ടൈപ്പ് AC. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഔട്ട്ഡോറൊക്കെ ഫിറ്റ് ചെയ്ത സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആരെയും ഒരു ടെക്നീഷ്യനെ കുറ്റപ്പെടുത്തിയല്ല. നമ്മളൊരു മെയിൻ്റനൻസിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ട് വേണം നമ്മളൊരു AC ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ചെയ്യാനായിട്ട്. അതായത് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ 2 നില വീടാണ്. അതിൻ്റെ മുകളിലത്തെ ആ ഒരു ഷെയ്ഡിൻ്റെ മണ്ടയ്ക്ക് തന്നെ ഈ AC കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെ നിങ്ങൾക്ക് ഇത് കാണാം, മൊത്തം ഡേർട്ടിയാണ്, മൊത്തം പായൽ പിടിച്ച് മൊത്തം അഴുക്കുകളൊക്കെ ഇതിനകത്ത് വന്ന് കിടപ്പുണ്ട്. അതുമല്ല, അവർ ഈ AC നനയാതിരിക്കാൻ വേണ്ടി, കാരണം കുറേ കാലം ഇത് മഴ പെയ്തു, ഇത് പായലൊക്കെ പിടിച്ചൊരു പരുവായി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് തോന്നി ഇത് നനയുന്നു. ആ നനയുന്ന സമയത്ത് അവർ ഷീറ്റ് അടിക്കാനായിട്ട് ഒരു വെൽഡറോട് അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ വെൽഡർ വന്ന് വെച്ച് ചെയ്തിരിക്കുന്ന ഒരു ഫോട്ടോയും വീഡിയോയൊക്കെയാണ് നിങ്ങളെ ഞാൻ ഈ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ എയർ സർക്കുലേഷൻ മിനിമം നമുക്കൊരു AC-ക്കൊക്കെ ഒരു 30 സെൻറ്റിമീറ്റർ അല്ലെ 40 സെൻറ്റിമീറ്റർ നമുക്ക് ബാക്ക് സൈഡിൽ എയർ സർക്കുലേഷൻ ആവശ്യമാണ്. ഇപ്പോൾ ഈ ഒരു AC-യൊക്കെ നോക്കി കഴിഞ്ഞാൽ മാക്സിമം ഒരു 15-20 സെൻറ്റിമീറ്ററൊക്കെയാണ് ബാക്ക് സൈഡിൽ നമ്മൾ സ്പേസ് കൊടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ AC-ക്ക് കൂളിംഗ് എഫക്റ്റ് നമുക്ക് വരുന്നതാണ്. ഇത് നോക്കിയാൽ റൂഫിൽ അടിച്ചിരിക്കുന്നത്, അതായത് ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഷീറ്റ് അടിച്ച് മറച്ചിരിക്കുന്നത് പറഞ്ഞാൽ വെള്ളം വീഴാതിരിക്കാൻ. പക്ഷേ ഈ ഒരു AC ഒന്ന് മെയിൻ്റനൻസ് ചെയ്യണമെങ്കിൽ, ഇതിൻ്റെ ടോപ്പ് കവർ അഴിക്കണമെങ്കിൽ ഈ ഒരു ഷീറ്റ് മൊത്തം നമ്മൾ ഇളക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ബോൾട്ടൊക്കെ ഇളക്കണമെന്നുണ്ടെങ്കിൽ ഇത് തുരുമ്പെടുത്ത്, അത് തന്നെ കുറേ കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് തുരുമ്പെടുത്ത് നാശമായിട്ടിരിക്കുക. ഇതൊക്കെ ഇളക്കി മാറ്റി ഈ AC റിപ്പയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ട ഒരു ടെക്നീഷ്യൻ വരുമ്പോൾ അവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇത്രയും വലിയൊരു സ്പേസിൽ, അതായത് ഒരു 2 നില വീടിൻ്റെ മണ്ടയ്ക്ക് സൈഡിൽ കൂടെ ഇതിൽ മുകളിൽ കയറി ഇതൊക്കെ അഴിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ ഈ കാണുന്ന വീഡിയോയിലെന്ന് പറഞ്ഞാൽ എൻ്റെ AC വെച്ചിരിക്കുന്നത് അത് സ്റ്റാൻഡേർഡായിട്ടുള്ള രീതിയിൽ അതിനൊരു മുകളിലൊരു കവർ അടിക്കത്തക്ക രീതിയിൽ. നമ്മളെപ്പോഴും കവർ അടിക്കുമ്പം മാക്സിമം AC-യുടെ മുകളിൽ നിന്ന് ഒരടി മുകളിലോട്ടുള്ള സ്പേസിൽ വേണം നമ്മൾ കവർ അടിക്കാൻ. കാരണം പഴയ ടൈപ്പ് AC-കളൊക്കെ ആണെങ്കിൽ നമുക്ക് കപ്പാസിറ്റർ മാറുക, അല്ലെങ്കിൽ അതിൻ്റെ വയറൊക്കെ എന്തെങ്കിലും റിപ്പയർ ചെയ്യുക, അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കാണുന്നത് പറഞ്ഞാൽ ആ 2 നിലയുടെ മുകളിൽ വേറെ സൈഡിൽ 2 AC വെച്ചിരിക്കുന്നതാണ്. 2 AC അതിനകത്ത് ഫിറ്റ് ചെയ്തിട്ട് ഇതേ രീതിയിൽ തന്നെ ടോപ്പ് കവറിനോട് ചേർത്ത് വെച്ച് ഷീറ്റ് അടിച്ച് വെൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ വൻ ചതിയാണ്. ഒരു AC ടെക്നീഷ്യനെ സംബന്ധിച്ച് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത്, അതായത് ഇതൊന്ന് അഴിക്കാനോ ഇതിന് ലീക്ക് ടെസ്റ്റിങ്ങോ ഇതിൻ്റെ കംപ്രസർ എന്തെങ്കിലും ഫാൾട്ട് വന്ന് ഇതൊന്ന് അഴിക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ AC ഒക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് മെയിൻ്റനൻസിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ട് വേണം ഈ ഔട്ട്ഡോറൊക്കെ ഫിറ്റ് ചെയ്യാൻ. ഒരു സ്റ്റാൻഡൊക്കെ നമുക്ക് വാങ്ങിച്ചിട്ട് നമുക്കത് AC ഇളക്കത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ നനയാതിരിക്കത്തക്ക രീതിയിലൊക്കെ ഫിറ്റ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം എപ്പോഴും നമ്മൾ ഔട്ട്ഡോറൊക്കെ ഫിറ്റ് ചെയ്യുന്നത് ഒരു ടെക്നീഷ്യൻ വന്നിട്ട് അത് മെയിൻ്റനൻസ് ചെയ്യാനും അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളൊക്കെ നനയാതിരിക്കാനും ഒക്കെ വേണ്ടിയാണ്. ഇപ്പം ഈ കാണുന്ന വീഡിയോയിലെന്ന് പറഞ്ഞാൽ താഴത്തെ ഫ്ലോറിലെ AC-കളൊക്കെ വെച്ചിരിക്കുന്നത് ഒരു ചരിഞ്ഞ ഷെയ്ഡിന് അടിവശമായേണ്ടത് നനയില്ല. പക്ഷേ അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് തന്നെയാണ് ഈ ഒരു AC-യൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിൽ സ്പേസ് കുറവാണ്, അതായത് എയർ സർക്കുലേഷന് നമുക്ക് 15-20 സെൻറ്റിമീറ്റർ അകത്തുള്ള സ്പേസ് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. എന്നാലും ഒരു നല്ല വൃത്തിയായിട്ടൊക്കെ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലൊക്കെ തന്നെ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ട് ഇതുപോലെയൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സൗകര്യമാണ്. കാരണം നമുക്ക് ഈ മെയിൻ്റനൻസിനൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ടോപ്പ് കവറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഊരേണ്ടത്. ഇപ്പോഴത്തെ ടൈപ്പ്, അതായത് ഇൻവെർട്ടർ ടെക്നോളജി ഉള്ള AC ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ PCB അതിൻ്റെ ടോപ്പ് കവർ ഊരിയതിന് ശേഷമാണ് നമുക്കിത് അഴിച്ചെടുക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ PCB ഒക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ടോപ്പ് കവർ വരണം, അല്ലെങ്കിൽ ഫ്രണ്ട് കവറൊക്കെ ഊരി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മാതിരി പല വീടുകളിലും ചെല്ലുമ്പോൾ ഇതേ അവസ്ഥയാണ്. മുകളിൽ ആ ടോപ്പ് കവറിനോട് ചേർത്ത് വെച്ചിട്ട് വെൽഡറിനെ വിളിച്ച് ഷീറ്റ് അടിച്ച് വയ്ക്കുക എന്നുള്ളത്. അത് ചിലപ്പോൾ അത് വെൽഡർക്ക് അറിയാൻ കഴിഞ്ഞിട്ടായിരിക്കാം. നമ്മളത് വീട്ടുകാർ, എൻ്റെ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ഇനി ആരുടെയെങ്കിലും വീട്ടിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വളരെ, അതായത് ഒരു ടെക്നീഷ്യൻ വന്ന് ഇത് അഴിക്കത്തക്ക വിധത്തിലാക്കി വെക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. മീൻസ് ഞാൻ ഉൾപ്പെടെ ഒരു ടെക്നീഷ്യനാണ്. അപ്പം എനിക്കും ഇതേപോലെയുള്ള ഒരുപാട് വീടുകളിൽ അനുഭവങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാവാറുണ്ട്. പലയിടത്തും ചെന്നിട്ട് നമുക്കിത് അഴിക്കാൻ വയ്യാത്ത സ്ഥിതിയിലേക്ക്, ഇല്ലെങ്കിൽ നമ്മൾ ഗ്രൈൻഡർ കൊണ്ട് ഇതെല്ലാം കട്ട് ചെയ്ത് ഈ കവറും ഇതെല്ലാം ഊരി മാറ്റേണ്ടതായിട്ടുള്ള സ്ഥിതികൾ ചില സമയത്ത് വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോയിലൊക്കെ കാണിക്കുന്നത് പറഞ്ഞാൽ ഇതൊക്കെ സ്റ്റാൻഡേർഡായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ടോപ്പ് കവറൊക്കെ കവർ ഊരാവുന്ന രീതിയിലൊക്കെയാണ്.
ഇപ്പം ഈ വീടിൻ്റെ ഈ സൈഡിൽ തന്നെ മുകളിലിരിക്കുന്ന 2 എ സിയിൽ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഈ മുകളിൽ കാണുന്ന ആ സ്പേസിൽ വെക്കേണ്ട എ സിയാണ്. അവിടെ ഒരു സ്റ്റാൻഡ് അടിച്ചിട്ട് വെക്കാനുള്ള ആ 2 വിൻഡോയുടെയും സെൻട്രലായിട്ട് എ സി വെക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ട്. പക്ഷേ അത് ചെയ്യാതെ നേരെ അവർ ആ മുകളിലത്തെ ഷെയ്ഡിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ട്, അതും ഷെയ്ഡെന്ന് പറഞ്ഞാൽ ഏറ്റവും മണ്ടയ്ക്കത്തെ റൂഫ് അവർ ഓടൊക്കെ നിരത്തി വെച്ചിരിക്കുന്നതുകൊണ്ട് നടന്നു പോകാനുള്ള സ്ഥലം മാത്രമേ ആ ഒരു ഷെയ്ഡിൻ്റെ അവിടെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ കാണിച്ചതെന്ന് പറഞ്ഞാൽ കാണുന്ന സുഹൃത്തുക്കളൊക്കെ അവരവരുടെ വീട്ടിലൊക്കെ എ സി ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഔട്ട്ഡോറൊക്കെ ഫിറ്റ് ചെയ്യുന്ന ആ ഒരു സ്പേസും, അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ മഴവെള്ളം വീഴാതിരിക്കാൻ കവറിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വെൽഡറിനോട് അത്യാവശ്യം പറയാം, ഇതിന് എ സിയുടെ മുകളിൽ നിന്നും ഒരടി മുകളിലേക്ക് മാറ്റി വേണം നമുക്ക് അത്യാവശ്യം ഷീറ്റ് അടിക്കാനായിട്ട്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും. അപ്പോൾ ഞാനിതൊക്കെ ചൂണ്ടിക്കാണിച്ചത് എല്ലാവർക്കും ഒരു നല്ല കാര്യത്തിനാണ്, എല്ലാ ടെക്നീഷ്യന്മാർക്കും അല്ലെങ്കിൽ എല്ലാ വെൽഡർമാർക്കും ഒക്കെ നല്ല കാര്യത്തിന് വേണ്ടിയാണ്. അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരു സ്റ്റാൻഡ് വാങ്ങിക്കുന്ന ചിലവ് മാത്രമേ ചിലപ്പോൾ നമുക്ക് അഡീഷണലായിട്ട് വരുത്തുള്ളൂ. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ എ സി ഔട്ട്ഡോറൊക്കെ കൊണ്ടുവച്ചിട്ട് മഴ പെയ്യുന്ന സമയത്ത് വെള്ളം നിറഞ്ഞ് അത് തുരുമ്പെടുത്ത് പോകാനും, അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ എലികളുടെ ശല്യം, ഇതിനടിയിൽ കൂടെ ഹോളുണ്ട് വെള്ളം ഈ വാർന്നു പോകാനുള്ള ചെറിയ ഒരു 1 ഇഞ്ച് വലിപ്പമുള്ള ഹോളുകൾ. പല എ സിക്കും പല ടൈപ്പുകളാണ്. അപ്പോൾ ഇതിനകത്തൂടെയൊക്കെ കുഞ്ഞു എലികൾ കയറിയിട്ട് നമ്മുടെ ഈ എ സിയുടെ വയറുകളൊക്കെ മുറിച്ച്, നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് വീടുകളിൽ പോയിട്ട് ഇതേപോലുള്ള അനുഭവങ്ങളുണ്ട്. ലാസ്റ്റ് നമ്മൾ അതിനടിയിൽ ഒന്നുകിൽ എന്തെങ്കിലും കട്ടകളൊക്കെ കയറ്റി വെച്ച് ആ ഹോള് ക്ലോസ് ചെയ്ത് വെക്കുക എന്നൊക്കെയുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡൊക്കെ ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു പ്രശ്നങ്ങൾ ഏറെക്കുറെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. വീഡിയോ കണ്ടതിന് നന്ദി.